ഉറപ്പായിട്ടും വരാം. എന്താടാ ഏട്ടൻ വിളിപ്പിച്ചത്? അവളെ കൊണ്ട് കാണണമെന്ന് പറഞ്ഞു. പോകുന്നുണ്ടോ? തീ ഏട്ടനെ കാണാൻ എനിക്ക് തടസ്സങ്ങളൊന്നും ഇല്ലല്ലോ. ഒരു പരിധി വിട്ട് ഏട്ടനൊന്നും പറയില്ല, അനുസരിച്ചിട്ടുണ്ടല്ലോ ഞാൻ പലതും. അച്ഛൻ വിഷമിക്കണ്ട, എല്ലാവരെയും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. പിന്നെ എന്റെ നിർബന്ധമായി കാണണ്ട, എന്റെ ഒരു അഭിപ്രായം മാത്രമാണ്. മറ്റു കാര്യങ്ങളൊന്നും ആലോചിക്കാതെ ഗംഗയുടെ ബന്ധം നിനക്കൊരു വിവാഹാലോചനമായി വന്നാൽ എനിക്ക് എനിക്ക് ഗംഗയെ ഇഷ്ടമാ. അമ്പാട്ടി മരുമകളാകാനുള്ള യോഗ്യത അവൾക്കുണ്ട്. മോനെ നമുക്ക് പോയാലോ? അച്ഛ, അച്ഛൻ പറയുന്നൊരു വാക്ക് ഒരു മറു ചോദ്യം പോലും ഇല്ലാതെ അനുസരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവനാ ഞാൻ, വേറൊന്നുമല്ല. ഇത്രയും കാലം അനുജത്തിയായിട്ട് മാത്രം കണ്ടവൾ പെട്ടെന്ന് അങ്ങനെ ഒരു സ്ഥാനത്തേക്ക്. വേണ്ടച്ച, ഇത് മാത്രം ഏട്ടൻ ക്ഷമിക്കട്ടെ. നമ്മളിപ്പോ പരസ്പരം പറഞ്ഞു തോൽക്കണ്ട. പിന്നെ കതിരേശനോട് സംസാരിക്കുമ്പോ നിന്റെ വാദഗതികൾ ജയിക്കാൻ വാക്കിന് കടുപ്പം കൂട്ടണ്ട. അവന്റെ അവസ്ഥ നീ ഓർക്കണം. ഞാൻ മറക്കില്ല, മനസ്സ് മുറുക്കിയില്ല. മാപ്പേ ചോദിക്കൂ, അനുസരിക്കാൻ പറ്റാത്തോണ്ട്. ഇത്രയും വലിയ പ്രതിസന്ധിയിൽ അവനെ നിർത്തിയ ദൈവത്തിന് നമ്മൾ നിൽക്കുന്ന അവസ്ഥയും മനസ്സിലാവും. നീ വാ, അടക്കാം. അത് ഞാൻ അവിടെ ഇരുന്ന് ബോറടിച്ചപ്പോ ഇന്ന് നിനക്ക് എന്നെ വിളിക്കായിരുന്നില്ലേ? ഈ നേരത്തെ പുറത്തു വന്ന് നിൽക്കുന്നേ, വന്നേ. ആരാത്? അറിയില്ല. നീ നിന്നെ തൊട്ടടുത്ത് നിന്നാണല്ലോ സ്റ്റാർട്ട് ചെയ്ത് പോയത്, എന്നിട്ട് നീ കണ്ടില്ലേ? സത്യമായിട്ട് ഞാൻ കണ്ടില്ല. കനി നിൽക്ക, ആരാത്? എനിക്കറിയില്ല. നിനക്കറിയാം, സത്യം പറയുന്ന നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ഞാനിപ്പോ മൊഴിയെ വിളിക്കേ? ചേച്ചി എന്തിനാ എന്നോട് ഇങ്ങനെ ചൂടാവണേ? ആ വണ്ടി പോയപ്പോഴാ ഞാനും കണ്ടത്. നിനക്കിപ്പോ എത്ര വയസ്സായി? 17. എനിക്കെത്ര വയസ്സായിന്നറിയോ? ഞാൻ നിന്റെ പ്രായവും കടന്ന് വന്നതാണെന്നറിയോ? അറിയോന്ന്? അതാരാണെന്ന് നീ പറയില്ല, നീ കണ്ടില്ല എന്ന് തർക്കിക്കുകയും ചെയ്യുന്നു. ഇപ്പോ നിന്റെ വീടിന്റെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയോ? ഏട്ടന് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്കിടയിൽ ഇങ്ങനൊരു കാര്യത്തിന് നിനക്ക്. വെറുതെ എന്നെ കുറ്റപ്പെടുത്തണ്ട, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നിർത്തടേ. എല്ലാ തലമുറയ്ക്കും ഒരു ധാരണയുണ്ട്, അവരെക്കാൾ മുതിർന്നവരൊക്കെ മണ്ടന്മാരാണെന്ന് ഒന്നും അറിയാനുള്ള ബുദ്ധിയില്ലാത്തവരാണെന്നും. കരണൊടിച്ച് നല്ലൊരു അടി കിട്ടുമ്പോ അത് മാറും. മോളെ, ഏത് സമയവും ഒരു വലിയ ദുരന്തം നമ്മുടെ കുടുംബത്തിനെ തേടി വരാനിരിക്കുക. ആയുസിന് ബലമില്ലാത്ത കതിരേശന്റെ അഭിമാനം എന്താന്നറിയോ? അന്തസ്സുള്ളൊരു കുടുംബം. കുട്ടിക്കളി കളിച്ച് ഒരു ചീത്തപ്പേര് വരാൻ എളുപ്പമാണ്, പക്ഷേ ആയുസ് തീരും വരെ അത് മാറില്ല. നിങ്ങൾ മാത്രമല്ല, നിങ്ങളെ നോക്കിക്കൊള്ളാന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യനുണ്ട്, ദേവൻ സാറ്. അദ്ദേഹത്തിന്റെ അഭിമാനം കൂടി നോക്കണം. മനസ്സിലായോ? ചേച്ചി, ചേച്ചി. മോളെ, പ്രായം കാണിക്കുന്ന കുസൃതികൾക്ക് മനസ്സ് കൊടുക്കാതെ നടക്കുമ്പോഴാ ഒരു പെൺകുട്ടി നല്ലവളാകുന്നത്. അത് മോൾക്ക് ഓർമ്മ വേണം. ചേച്ചി പോട്ടെ, ചേച്ചി ഇതാരോടും പറയുന്നില്ല. ഇനി നിന്നിങ്ങനെ കാണരുത്,
കേട്ടല്ലോ. നിങ്ങൾ നടന്നു പോലും തുടങ്ങിയിട്ടില്ലാത്ത അവസ്ഥയിൽ ഏട്ടൻ നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നതാ. ഇപ്പൊ അവൻ വീണു, അത് ശരീരം കൊണ്ടാ. അവന്റെ മനസ്സുകൂടി ഒലിഞ്ഞു പോവരുത്. മോളെ, ഈ കരച്ചിൽ ഇപ്പൊ വേണ്ട. അകത്ത് ചെന്നിരുന്ന് മോൾ ആലോചിക്കണം. നിനക്കെന്തെങ്കിലും തെറ്റ് പറ്റിയോ എന്ന്. എന്നിട്ട് കരഞ്ഞോ, നീ തന്നെ തിരുത്തിക്കോ. ഞാൻ നിനക്ക് നേരെ കൈ നീട്ടിയപ്പോഴൊക്കെ നീ ഭിക്ഷ തന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്താ? ഏട്ടൻ വിളിച്ചെന്തിനാന്ന് എനിക്കറിയാം. എന്നെ നിർബന്ധിക്കല്ലേ? നീ പോയിക്കോ, ഞാൻ ആവശ്യക്കാരന. ഒരു നാണമില്ലാതെ കെഞ്ചു, അത് നിനക്ക് ബുദ്ധിമുട്ടാവണ്ട. മൊഴി വന്നിട്ട് അവള് വന്നോളും, നീ ചെല്ല്. ഏട്ടനടുത്ത് എന്നും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചാണ് ഞാൻ. നമ്മള് മോഹിച്ചതൊക്കെ നടക്കാൻ പാടുണ്ടോ? പ്രത്യേകിച്ച് ഞാൻ തോറ്റ് തിരിച്ചു ചെല്ലേണ്ടവനാണെന്ന് ദൈവം എഴുതി വെച്ചിട്ടുണ്ട്. അത് തിരുത്താൻ നോക്കുന്നതാണ് വിഡിത്തം. മൊഴി എന്താ സാറേ? വരും, അവളെ ഡോക്ടർ അടുത്തോട്ടൊന്ന് കയറുക. അവൾ ആ ഡോക്ടർ ഭ്രാന്ത് പിടിപ്പിക്കും. അവസാനം അയാൾ എന്നെ പിടിച്ച പിടിയാലെ ഡിസ്ചാർജ് ചെയ്യുന്ന തോന്നണത്. ഒരു ചോദ്യത്തിൽ നിന്നെങ്കിലും സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ ഹൈക്കോട്ടെന്ന് ഞാനും കരുതി. ഗിരി, നീ പോകാൻ വരട്ടെ. എന്താ സാർ? ഒഴിക്കെ തന്നോട് സംസാരിക്കാനുണ്ട്. അറിയാം, അത് വേണോന്ന് ഏട്ടൻ ഇനി പറയില്ല. ഒരു ക്രൂരത ചെയ്തിട്ടുണ്ട് മൊഴിയുടെ കാര്യത്തിൽ. ഒരുപക്ഷെ ഇത്രത്തോളം നമ്മൾ എടുത്തിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അത് ചെയ്യില്ലായിരുന്നു. അതൊക്കെ കഴിഞ്ഞില്ല സാറേ. കഴിഞ്ഞു. പക്ഷെ അതുകൊണ്ട് തന്നെയാ എനിക്ക് ഇയാളെ മറ്റൊരു കാര്യത്തിന് നിർബന്ധിക്കാൻ പറ്റാത്തത്. എടോ, കദരീശനും ഞാനും ഒക്കെ മനസ്സുകൊണ്ട് ഇപ്പൊ തന്റെ കാൽക്കല്ല സാർ. അവൾക്കും ചെയ്യാനുള്ളത് തന്നെയാ. ചില മറവികളാണ് ഓരോ മനുഷ്യനെ നിലനിർത്തുന്നെന്ന് പറയും. ആ ഒരർത്ഥത്തിൽ ചിലതൊക്കെ ഗിരിയൊന്നും മറക്കാൻ തീരുമാനിച്ചാൽ കദരീശന്റെ കുടുംബത്തിന് തന്നെ വേണമെന്നത് മാത്രമല്ല, അനുജനായി താൻ കൂടി ഉണ്ടാകുന്നത് എനിക്കും ഇഷ്ടമാ. ഇനി നമ്മൾ പറയാൻ പാടില്ലാത്ത പറയും, പ്രതികരിക്കാൻ പാടില്ലാത്ത രീതി പ്രതികരിക്കും. ഗിരി, ഇവിടപ്പം നമ്മൾ രണ്ടുപേരും ദേവം സാറേ ഉള്ളൂ. ഏട്ടന് ഈ ഒരു കാര്യം കൂടി അനുവദിച്ച് തന്നൂടാ. നിനക്ക് ഏട്ടൻ നിന്റെ കാല് പിടിക്കാം. എടാ,
കൂടെയുണ്ട്. ഏട്ടനെ തോൽപ്പിക്കില്ല. അവൻ അങ്ങനെ എതിർക്കാനൊന്നും ഒരുപാട് അറിയില്ല. മൊഴിയെക്കൂടി കാണാൻ നിൽക്കുന്നില്ല. ശരി, തോൽപ്പിക്കില്ല എന്ന് താൻ പറഞ്ഞ വാക്കുകൾ സമ്മതമെന്ന അർത്ഥത്തിലാ കദിരേശൻ എടുത്തിരിക്കുന്നേ. അറിയാം, എന്റെ മുമ്പിൽ രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ ഒരു ഉത്തരത്തിലൂടെ എല്ലാവരെയും വേദനിപ്പിക്കാം, അല്ലെങ്കിൽ സന്തോഷിപ്പിക്കാം. മരണത്തിന്റെ വെളിയൊച്ച കാത്തു നിൽക്കുന്ന മനുഷ്യന് ഞാൻ എന്റെ ജീവിതം കൊടുക്കുക. പറഞ്ഞോളൂ സാർ, എനിക്ക് സമ്മതമാണെന്ന്. നമ്മളെ സന്തോഷിക്കുന്നല്ലോ, നമ്മളെ കൊണ്ട് ആരെങ്കിലും സന്തോഷിക്കുന്നല്ലേ ജീവിതത്തിൽ? ശരി, യു ആർ ഗ്രേറ്റ്. താങ്ക് യു, താങ്ക് യു സോ മച്ച്. അതൊക്കെ പറയേണ്ടവര് പറയും, പറഞ്ഞാ മതി. വന്ന് കേറാൻ വേണ്ടിയില്ലേ? നിങ്ങൾക്ക് ആള് മാറിയതായിരിക്കും. അങ്ങനെ ആള് മാറിയിട്ടൊന്നുമില്ല. തോ വന്നേ, വാടായിക്കോട്ടെ. അവനെപ്പോലെ സ്നേഹമുള്ള ഒരുത്തനെ ഗംഗയെ ഏൽപ്പിക്കുമ്പം അവളുടെ കാര്യത്തില് എന്റെ കടമ ശരിക്കും കഴിഞ്ഞു. അമ്മായിയുടെ കാര്യം ദേവൻ സാറ് മൊഴിയും കൂടി ശരിയാക്കും. നാളെ രാവിലെ ഇവിടുന്ന് പോയാ എത്രയും പെട്ടെന്ന് കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ നോക്കണം. എടാ, അതൊക്കെ നമുക്ക് നോക്കാം. നീ ഒരിടത്ത് ഇരുന്നാ മതി, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു. ഇരിക്കാനോ? അതിനെനിക്കെന്താ കുഴപ്പമുള്ള? എന്തെങ്കിലും ഉണ്ടോടാ ജമാല? ഏയ്, ഇല്ലടാ. പിന്നെ പിന്നെ ഒരാഗ്രഹം കൂടി എനിക്കുണ്ട്. അത് സാധിച്ചു തരേണ്ടത് നിങ്ങളാ. നീ പറ. പഴയ പോലെ ഒരു ദിവസം വർക്ക്ഷോപ്പിലെ ഡ്രസ്സിട്ട് എനിക്ക് പണിയെടുക്കണം. ഉച്ചയ്ക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കണം. വൈകിട്ടത്തെ കട്ടനും കപ്പയും മീനും ഒക്കെ കഴിഞ്ഞ് മടങ്ങണം. ഏയ്, അങ്ങനൊന്നും വേണ്ട. നീ ഈ അവസ്ഥയിൽ പണിയെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. നിന്റെ സമ്മതം ആർക്ക് വേണടാ? ഞാൻ വരും, പണിയെടുക്കുകയും ചെയ്യും. പിന്നെ ഈ വലിയ വലിയ കലാകാരന്മാരൊക്കെ പറയണ കേട്ടിട്ടില്ലേ, സ്റ്റേജിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ മരിക്കണം, അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിക്കണം എന്നൊക്കെ. നമ്മൾ വർക്ക്ഷോപ്പുകാർക്ക് എന്താ ആഗ്രഹിക്കാൻ പറ്റുക? ഏതെങ്കിലും കാറിന്റെ അടിയിൽ കിടന്ന് പണിയെടുത്തോണ്ടിരിക്കുമ്പം സ്പാനറും കൈ പിടിച്ചോണ്ട് തീരണം. അങ്ങനല്ലേ? ഒന്നും മിണ്ടാതിരടാ, നീ വന്നോ, നമുക്കൊരു ദിവസം അടിച്ചു പൊളിക്കാം. എടാ, ഒരിക്കലും എല്ലാ മാറ്റത്തിന്റെയും കാരണം നീ എന്നോട് പറയാന്ന് പറഞ്ഞിരുന്നില്ലേ? അത് നിന്റെ അസുഖത്തിന്റെ കാര്യമായിരുന്നു. പിന്നെ എന്താടാ നീ ഞങ്ങളോട് പറയാതിരുന്നത്? അന്നു മുതല് നിന്റെ ഇടം വരെ നടക്കില്ല ഞങ്ങള്. അതാ പറയാതിരുന്നത്. നീയൊക്കെ എന്നെ കുറിച്ച് ചിന്തിച്ച് വിഷമിച്ചിരുന്ന അവസാനം വർക്ക്ഷോപ്പ് പൂട്ടിപ്പോ. പിന്നെ നിന്നെയൊന്നും
വേദനയോടെ കാണാൻ എനിക്ക് ഇഷ്ടല്ലടാ. നീ എന്തിനാടാ പന്നി ഞങ്ങളുടെ ഇടയിലേക്ക് വന്നത്? എന്തിനാ ഞങ്ങൾ ഇത്രയധികം സ്നേഹിച്ചത്? എന്താ ഇത്? ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോ തന്നെ കൂട്ടുകാരെ കരയിപ്പിക്കാനും കരയാനും തുടങ്ങിയോ? ഒന്നുമില്ല മൊഴി, ഇവൻ ഒരു ദിവസം വർക്ക്ഷോപ്പിലൊന്ന് പണിക്ക് നിൽക്കണോന്ന്. ഞങ്ങള് സമ്മതിച്ചില്ല. അതെന്തിനാ സമ്മതിക്കാതിരുന്നേ? ഏട്ടൻ വന്ന് നിന്നോട്ടെ. കേക്കടാ, ഏട്ടൻ ഇഷ്ടമുള്ള ഒരു കാര്യത്തിനും ഞാൻ മുടക്കം പറയില്ല. കേട്ടാടാ, ഇവളാണ് പുലിക്കുട്ടി. ജമാലെ, ഒരു കാര്യം ഞാൻ പറയാം. പണിത്തിരക്കുണ്ടായാലും ഇനി നീയൊക്കെ കല്യാണം കഴിഞ്ഞ അച്ഛിമാരുടെ പിന്നാലെ നടന്നാലും സമയം കണ്ടെത്തി ഇവളെ വിളിക്കണം, വിശേഷം അന്വേഷിക്കണം. കേട്ടല്ലോ? അത് നീ പറയുന്ന എന്തിനാ? ഇവളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞിട്ടുള്ള തിരക്കൊക്കെ മതി. ഞങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ശാസിക്കാനും ഉപദേശിക്കാനും ഇവളല്ലാതെ മറ്റാരാടാ ഉള്ളത്? കേട്ടല്ലോടി, നീ ഭൂമിയിൽ എന്തെടുക്കായിരുന്നു? നീ എന്താ ഉണ്ടാക്കിയെന്ന് ദൈവം എന്നോട് ചോദിച്ചാ കാണിച്ചു കൊടുക്കും ഞാൻ നിങ്ങളൊക്കെ. എന്നിട്ട് പറയും കതിരേശന് സ്നേഹിച്ച് കൊതി തീരാത്തവരാ ഇവരൊക്കെ. അങ്ങനെ ആയിക്കോട്ടെ. ആ ശരി സാർ, ശരി ശരി. ഞാൻ ചോദിച്ചായിട്ടില്ലേ എന്തിനാ നിങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നതെന്ന്? Hey, stop it! What's going on? എന്തായത്? ഗിരി നമ്മുടെ ഗസ്റ്റ് ആയിരിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. സോറി സാർ, ആവശ്യമില്ലാതെ വയലായിപ്പോ. ഗിരി ആരാ നിങ്ങള്? എഡ്വിൻ, ഒരു സുഹൃത്ത്. പിന്നെ ഗിരിയെ എന്തിന് കൊണ്ടുവന്നു, എന്താ ഉദ്ദേശം, അങ്ങനെ ശ്വാസം വിടാതെ ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. അതിരിക്കട്ടെ, ഗിരിക്ക് എന്താ കുടിക്കാൻ വേണ്ടത്? എനിക്കൊന്നും വേണ്ട. എന്നെ ഇവിടെ കൊണ്ടുവന്നതിന് തന്റെ നേട്ടം എന്താ? ഞാൻ തന്നെ ശത്രുവാണോ? നെവർ. ഗിരി എങ്ങനെ എന്റെ ശത്രു ആവുന്നത്? താൻ നല്ലവനല്ലേ, എഫിഷ്യന്റ് എഞ്ചിനീയർ, സമ്പന്നമായ അമ്പാട്ട് കുടുംബം. ജീവിതത്തിൽ സംഭവിച്ച ഏക നഷ്ടം മൊഴി. ഇപ്പം വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ഗംഗയെ. ഇതിനിടയിൽ ഗിരി മോശമാൻ എവിടെയാ സമയം? നോ നോ നോ, എന്നെ കുറിച്ചുള്ള കാര്യങ്ങളിൽ താൻ അപ്ഡേറ്റ് ആണല്ലോ. യെസ്, ഗിരിയെ കുറിച്ച് മാത്രമല്ല, ഏത് കാര്യത്തിലും. ഗിരി ഒരു പകരക്കാരൻ മാത്രമാണ്. ഗിരിക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഇവിടെ എത്താനുള്ള ഒരു പകരക്കാരൻ മാത്രം. ആ ഗിരി ഒന്ന് വിശ്രമിക്കൂ, നമുക്ക് ഡീറ്റെയിൽ ആയി പിന്നെ കാണാം. നോ, ആരിവിടെ വരേണ്ടത്? ആർക്കുള്ള വല താൻ പിരിച്ചിരിക്കുന്നത് അതെനിക്ക് അറിയണം. ഗിരി, സിറ്റുവേഷൻ നോക്കണ്ടേ? എന്റെ സ്ഥലം, എന്റെ ആളുകൾ. തൽക്കാലം ഞാൻ അറിയാതെ ഗിരിയെ തേടി വരാൻ ഇവിടെ ആരുമില്ല. ആദ്യം സ്വയം സംരക്ഷിക്കണം മാൻ, അത് കഴിഞ്ഞേ പ്രതികരിക്കാം. ഇവിടെ ഗിരിക്കുള്ള ട്രീറ്റ്മെന്റ് മോശമാകണമെങ്കിൽ ഗിരി തന്നെ വിചാരിക്കണം. ഗിരി നല്ലവനായിരിക്കുന്നിടത്തോളം നോ പ്രോബ്ലം, നോ ഇഷ്യൂസ്. എന്താ, ടേക്ക് റെസ്റ്റ്. പിന്നെ എനിക്ക് കാണേണ്ട ആൾ ഗിരിയെ കുറിച്ച് നന്നായി ചിന്തിച്ചേ പറ്റൂ. ദാറ്റ് മീൻസ് എത്രയും പെട്ടെന്ന് അയാൾ ഗിരിയെ തേടി വന്നില്ലെങ്കിൽ എനിക്ക് ഗിരിയെ ദ്രോഹിച്ചു തുടങ്ങേണ്ടി വരും. എല്ലാവർക്കും നിലനിൽപ്പല്ലേ ഗിരി പ്രശ്നം. ടേക്ക് റാസ്. എങ്ങനെയുണ്ടവൻ? പാവം, ആകാംക്ഷയാണ്. ഞാൻ ആരാ,
എന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ. അവനങ്ങനെ പാവമൊന്നുമല്ല. കം ഓൺ ശ്യാം, തനിക്ക് ഈ ലോകത്ത് മറ്റാരെ കുറിച്ചും നല്ല അഭിപ്രായമില്ല, തന്നെ കുറിച്ചല്ലാതെ. അത് ശരിയല്ല. നമ്മളെക്കാൾ മികച്ച ഒരുപാട് പേരുണ്ടെന്ന് നമ്മൾ മനസ്സുകൊണ്ട് അംഗീകരിക്കണം. അപ്പോഴേ നമുക്ക് അവരുടെ മുകളിൽ പറക്കാനുള്ള ഊർജം കിട്ടും. എഡ്വിൻ, അവനെ പെട്ടെന്നൊന്നും വിടണ്ട. ഇപ്പൊ അവനാണ് അവരുടെ കീവേർഡ്. ഒന്ന് തിരയട്ടെ ഭ്രാന്ത് പിടിക്കുന്നവര്. ഇതാണ് ജയന്തന്റെ കുഴപ്പം. പ്രളയം വന്ന് രക്ഷപ്പെടാനുള്ള ഓട്ടമാണെങ്കിലും അതിനിടയിൽ ശത്രുത തീർക്കണം. ആദ്യം ലക്ഷ്യം ജയന്തൻ. ഞാൻ സമ്മതിച്ചു. ചില ആനുകൂല്യങ്ങൾ എനിക്ക് വിട്ടുതരുന്നതുകൊണ്ട് എഡ്വിന് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ലല്ലോ. അമ്മാവിനെതിരെയാണ് ഞങ്ങൾ നിൽക്കുന്നത്, അതും വിശേഷിച്ച് കാര്യങ്ങളൊന്നുമില്ലാതെ. ശ്യാം പുരാണങ്ങൾ വായിച്ചിട്ടുണ്ടോ, പഠിച്ചിട്ടുണ്ടോ? അതിലെ വലിയ വലിയ ശത്രുതകൾക്ക് കാരണം എന്താ? സിമ്പിൾ, മണ്ണ്, പെണ്ണ്, അധികാരം. ഇവിടെ അത് തന്നെ. ദേവന്റെ സ്വത്ത്, ദേവന്റെ പെണ്ണ് മൊഴി. അവൾ വന്നപ്പോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട അധികാരം. അപ്പോ അമ്മ അവന്റെ ശത്രുവായതിന് കാരണമുണ്ട് അല്ലേ? എഡ്വിൻ, നമ്മൾ തമ്മിലൊരു തർക്കം വേണ്ട. നിങ്ങൾ ഇനി എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ ദേവനെ കാണുന്നു, അങ്ങോട്ട് പോയി. പിന്നെ ദേവൻ ഗിരിയെ കാണാൻ ഇങ്ങോട്ട് വരും. ചില വില പേച്ചിലുകൾ, കോംപ്രമൈസ്, തിരിച്ചു പോക്കാം.